വണ്ടൂർ കിച്ചണിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നാരങ്ങയുടെ തോല് വെച്ചിട്ടുള്ളൊരു അച്ചാറാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. നമ്മൾ നാരങ്ങ കൊണ്ട് ലൈം ഉണ്ടാക്കാനും പിന്നെ രാവിലെ ചൂടുവെള്ളത്തിൽ വെറും വയറ്റിൽ കുടിക്കല്ലോ അല്ലേ, നാരങ്ങ പിഴിഞ്ഞിട്ട് ചിലവരൊക്കെ അങ്ങനെ ഇതിനൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ നാരങ്ങയുടെ തോല് വെറുതെ കളയും അല്ലേ. അപ്പം ഇനി നാരങ്ങയുടെ തൊലിയൊന്നും കളയാതെ കുറച്ച് ഉപ്പും വിനാഗിരിയും ഒഴിച്ച് വെച്ച് നോക്കൂ, എന്നിട്ട് നമുക്കൊരു അട്ടിപ്പൊളി അച്ചാറുണ്ടാക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് നോക്കിയാലോ, അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്ത് ചൂടായതിന് ശേഷം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണേ, എണ്ണ ഒഴിക്കരുത് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് 1 ടീസ്പൂൺ കടുക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഞാനിവിടെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നും കറിവേപ്പില മൂത്ത് വരുന്ന സമയം നമുക്കിതിലോട്ട് പൊടികൾ ഓരോന്നായി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ആട്ട് ഇട്ട് കൊടുക്കുന്നത്. നല്ലൊരു കളറുണ്ടാവും അപ്പം അച്ചാറിന്, പിന്നെ എരിവും അധികം ഉണ്ടാവില്ലല്ലോ. പിന്നെ നമുക്കിതിലോട്ട് 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എരിവ് അധികം വേണ്ടെങ്കിൽ ഈ 2 ടേബിൾ സ്പൂൺ മുളക് പൊടിക്ക് പകരം 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറിന് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾ ഏതാണ് ഇടുന്നതെങ്കിൽ 1-4 ടേബിൾ സ്പൂൺ എന്തായാലും ഇടണം. പിന്നെ നമുക്കിതിലോട്ട് 2 ടീസ്പൂൺ അച്ചാർപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അച്ചാർപ്പൊടി ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. തീ അല്പം കുറച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. പൊടികളെല്ലാം മൂത്താ റെഡ് കളറൊന്ന് മാറി വരുന്ന സമയം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇത് അതുപോലെ ആയാൽ മതി. ഇതിലോട്ട് ഇനി നാരങ്ങയുടെ തൊലി ഉപ്പിലിട്ടത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് ഏകദേശം 1 കിലോ ഉണ്ട് കേട്ടോ. 1-5 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ നിങ്ങൾ ആരും നാരങ്ങയുടെ തൊലി ഒന്നും ഇനി കളയാണ്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബൈ.